ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. കുസാറ്റിലെ BTechൻ്റെയും ഇൻ്റഗ്രേറ്റഡ് MScയുടെയും തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഞാൻ ഇന്നലൊരു വീഡിയോ ഇട്ടിരുന്നു. അതിലൊരു ചെറിയ മിസ്റ്റേക്ക് പറഞ്ഞിരുന്നു, അതായത് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യണമെന്നാണ്. അതിൻ്റെ ആവശ്യമില്ല. ഈ അലോട്ട്മെൻറ്റ് കിട്ടിയവർ ഡോക്യുമെൻറ്റ്സ് നേരിട്ടാണ് ഒരു വെരിഫിക്കേഷന് വേണ്ടി കൊണ്ടുവരേണ്ടത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വെരിഫിക്കേഷൻ റീഷെഡ്യൂൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് അതിലേക്ക് കടക്കുന്നില്ല. ഇന്ന് നമ്മൾ തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസാണ് നോക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ BTech ലാസ്റ്റ് റാങ്ക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ലാസ്റ്റ് റാങ്ക് അലോട്ടഡ് ഇൻ BTech ഇൻ്റഗ്രേറ്റഡ് കോഴ്സ്. അപ്പോൾ ഇതിപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമുള്ള ലാസ്റ്റ് റാങ്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് റാങ്ക് ലാസ്റ്റ് റാങ്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കഴിഞ്ഞ അലോട്ട്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ഇത് 111 ആയിരുന്നു, അപ്പോൾ 170 ആയിട്ടുണ്ട്. അതുപോലെ ഓരോ കാറ്റഗറി വൈസിലും മുസ്ലിം 150 വരായിരുന്നു, അതിപ്പോൾ 210 ആയിട്ടുണ്ട്. അതുപോലെ ഓരോ കാറ്റഗറിയിലും മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇനിയും മാറ്റം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം കീമിൻ്റെ അലോട്ട്മെൻറ്റ്സ് ഒക്കെ നടക്കുന്നേ ഉള്ളൂ, JEE അതിൻ്റെ ഒക്കെ അലോട്ട്മെൻറ്റ്സ് വരാനുണ്ട്. അപ്പോൾ ഇനിയും മാറ്റം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സ്പോട്ടിനും അതേപോലെ ഇനി വരാൻ പോകുന്ന അലോട്ട്മെൻറ്റ്സ് ഒക്കെ വേണ്ടി നോക്കി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞാൻ ഓരോ അപ്ഡേറ്റ്സ് വരുന്നതൊക്കെ അറിയിക്കും. അപ്പോൾ പിന്നെ ഇനി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് തൃക്കാക്കര ക്യാമ്പസിലെ BTech കോഴ്സുകളുടെ കാര്യത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ പറയുന്ന പോലെ സിവിൽ സ്റ്റേറ്റ് മെറിറ്റിൽ കിട്ടിയ ജനറലിൻ്റെ ലാസ്റ്റ് റാങ്ക് 2207 ATB ഇങ്ങനെ ഓരോ കാറ്റഗറിയുടെ കൊടുത്തിട്ടുണ്ട്. EWS 5797 വരെ എടുത്തിട്ടുണ്ട്. പിന്നെ ഓൾ ഇന്ത്യ മെറിറ്റിലും ഓരോ കാറ്റഗറിയിലും. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു റാങ്ക് കുറവുള്ളവർ ഓൾ ഇന്ത്യ മെറിറ്റ് കൊടുക്കണം. അപ്പോൾ കണ്ടില്ല, കുറച്ചും കൂടി ബാക്കിൽ റാങ്ക് ഉള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്. LCയിൽ റാങ്കിലൊക്കെ നല്ല ഡിഫറൻസ് കാണുന്നുണ്ട് മറ്റേ സ്റ്റേറ്റ് മെറിറ്റിനെ അപേക്ഷിച്ച്. പിന്നെ NRI ഇതിലൊരു 13,399 വരെ റാങ്ക് ഉള്ളവർക്ക് കിട്ടിയിട്ടുണ്ട് സിവിൽ. പിന്നെ കമ്പ്യൂട്ടർ സയൻസ് ആണ്. കമ്പ്യൂട്ടർ സയൻസ് കുറച്ചും കൂടി ടോപ്പ് റാങ്ക് ഉള്ളവരൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ജനറൽ 285ഉം പിന്നെ ഓൾ ഇന്ത്യ മെറിറ്റിലാണെങ്കിൽ ജനറൽ 632 വരെയാണ് CS പോയിരിക്കുന്നത്. അതുപോലെ ഓരോ കാറ്റഗറിക്കും അതിനനുസരിച്ചുള്ള മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാറ്റഗറി ഏതാണെന്ന് നോക്കി മനസ്സിലാവുക. ഇനി അലോട്ട്മെൻറ്റ് കിട്ടാത്തവർ കേട്ടോ, അപ്പോൾ നമുക്ക് ഏകദേശം അറിയാമല്ലോ കിട്ടാൻ പ്രോബബിലിറ്റി ഉണ്ടോയെന്ന്. പിന്നെ NRI 1650 വരെയാണ് വന്നിരിക്കുന്നത്. പിന്നെ EEE അതേപോലെ EC ഓരോ കാറ്റഗറിയുടെ സ്റ്റേറ്റ് മെറിറ്റ് ഓൾ ഇന്ത്യ മെറിറ്റിലും അതേപോലെ NRI കാറ്റഗറിയിലുള്ള ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് നോക്കി മനസ്സിലാക്കാൻ നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്ന് വെച്ചാൽ. പിന്നെ കുറേ പേര് ചോദിക്കാറുള്ളത് സ്പോട്ടിൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ എത്ര റാങ്ക് വരെ എടുക്കും എന്നൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കാന്ന് വെച്ചാൽ ഈ സ്പോട്ട് അലോട്ട്മെൻറ്റ് വരുമ്പോൾ പിന്നെ ഈ വെയിറ്റിംഗ് ലിസ്റ്റ് എന്നുള്ള സംഭവം പോകും. ഈ അലോട്ട്മെൻറ്റ്സ് ഒക്കെ വരെ വെയിറ്റിംഗ് ലിസ്റ്റ് നോക്കുള്ളൂ. സ്പോട്ടിൽ മെയിൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെ ആയിരിക്കും അലോട്ട്മെൻറ്റ് ഉണ്ടാവുക. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഇത് അപ്പോൾ SF ഇത് പറഞ്ഞ പോലെ നല്ല ഡിമാൻഡുള്ള കോഴ്സാണ്. അപ്പോൾ അതിനും ഇങ്ങനെയാണ് റാങ്ക് ഡീറ്റെയിൽസ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് NRIക്ക് 8,151 വരെയുണ്ട്. പിന്നെ ഈ പലർക്കും വേറൊരു ഓപ്ഷനാണ് NRI ഓൾറെഡി അപ്ലൈ ചെയ്ത സമയത്ത് കൊടുക്കാത്തവർക്ക് ഈ സ്പോട്ടിൻ്റെ ടൈമിൽ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേതെങ്കിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് എടുക്കാത്തവരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവർക്കൊക്കെ സ്പോട്ടിൻ്റെ ടൈമിൽ ട്രൈ ചെയ്യാം. പിന്നെ കുട്ടനാട് ക്യാമ്പസിലാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ കുറച്ചും കൂടി കുറഞ്ഞ റാങ്ക് ഉള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വരുന്നത് ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, PHC കാറ്റഗറിക്കൊക്കെ നല്ല കുറഞ്ഞ റാങ്ക് ഉള്ളവർക്ക് കിട്ടിയിട്ടുണ്ട്. SC അതേപോലെ ST കാറ്റഗറിയിലൊക്കെ വരുന്നവർക്ക്. പിന്നെ ഷിപ്പ് ടെക്നോളജി വരുമ്പോൾ ഷിപ്പ് ടെക്നോളജിയിൽ അത് പറഞ്ഞ പോലെ ഏറ്റവും ഡിമാൻഡുള്ള കോഴ്സിലൊന്നായതുകൊണ്ട് അതിൽ ജനറൽ റാങ്ക് 615 ലാസ്റ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഓൾ ഇന്ത്യ കോട്ട അതേപോലെ ഓരോ കാറ്റഗറിക്ക് അതിനനുസരിച്ചുള്ള റാങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇൻസ്ട്രുമെൻറ്റേഷൻ ഇതൊക്കെ മെയിൻ ക്യാമ്പസിൽ മാത്രമുള്ള കോഴ്സുകളാണ്.
ഇൻസ്ട്രുമെൻറ്റേഷൻ്റെ, അതേപോലെ പോളിമർ സയൻസ്, അതിൻ്റെ എല്ലാം ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് ഓരോ കാറ്റഗറിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിൻ ക്യാമ്പസ് മാത്രമുള്ള വേറൊരു കോഴ്സായ 5 ഇയർ ഇൻറ്റിഗ്രേറ്റഡ് MSc ഫോട്ടോണിക്സും ജനറൽ 498, അതുപോലെ ഓരോ കാറ്റഗറിയുടെയും ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ അടുത്തിടെ തുടങ്ങിയ MSc 5 ഇയർ ഇൻറ്റിഗ്രേറ്റഡ് ഇൻ കമ്പ്യൂട്ടർ സയൻസ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആൻഡ് ഡാറ്റ സയൻസിൻ്റെയും ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ നോക്കി ഇനി അലോട്ട്മെൻറ്റ് പ്രതീക്ഷിച്ചിരുന്നവർ ഏകദേശം ഐഡിയ കിട്ടുമെന്ന് നോക്കിക്കഴിയുമ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇനി മറ്റ് അലോട്ട്മെൻറ്റ്സ് ഒക്കെ നടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ മാറ്റം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സ്പോട്ട് അലോട്ട്മെൻറ്റ് കഴിയുന്നവരെ കുസാറ്റ് ആഗ്രഹിക്കുന്നവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ കുറച്ച് പേര് ചോദിക്കാറുണ്ട് റീഫണ്ടിൻ്റെ കാര്യം, എപ്പോഴായിരിക്കും റീഫണ്ട് കിട്ടുകയെന്ന്. ക്യാൻസൽ ചെയ്താലും അപ്പോൾ അത് ഉടനെ തന്നെ കിട്ടില്ല. ഈ അലോട്ട്മെൻറ്റ് പ്രൊസീജിയറെല്ലാം ഈ വർഷത്തെ കഴിയുമ്പോഴാണ് യൂണിവേഴ്സിറ്റി റീഫണ്ടിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ കുറച്ച് മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് അപ്ഡേറ്റ്സ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.